ഹായ് ഗൈസ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ബേബീസിന് വേണ്ടി ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാനൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 12-in-1 ബേബി നോട്ട്. പേര് പോലെ തന്നെ 12-in-1 ആണ് സംഭവം. 12 രീതിയിൽ നമുക്കിതിനെ സെറ്റ് ചെയ്യാൻ പറ്റും. സാധനം അടിപൊളിയാണ്, കാരണം നമുക്ക് പല രീതിയിലുള്ള ഫീച്ചേഴ്സും ഇതിൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ ഓഫറിൽ എടുത്തതാണ്. എനിക്ക് ഓഫർ പ്രൈസായിട്ട് 2000-നാണ് കിട്ടിയത്. ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് 5000 എന്തോ ആയിരുന്നു. ബേബി ബൗൺസർ, ബേബി റോക്കർ, ബേബി സ്വിങ്, ബേബി ബാത്ത് ടബ്, ബേബി കാർ സീറ്റർ, അങ്ങനെ നമുക്ക് പല രീതിയിലും ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ക്ലോത്ത് എന്ന് പറയുന്നത് മെഷ് ടൈപ്പ് ആണ്. ഇത് റിമൂവബിളും ആണ്, വാഷബിളും ആണ്. ഈ പ്രൊഡക്റ്റിനെ പറ്റി കൂടുതൽ അറിയണമെന്നുള്ളവരും അതുപോലെ തന്നെ ലിങ്ക് വേണമെന്നുള്ളവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം ഞാൻ അവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും.